എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. നമ്മുടെ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കിടക്കാം. ആദ്യം ഞാൻ താടിയുടെ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നു. ഇത് തലയെക്കെട്ടിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയും എല്ലാവരും കാണുക. അതിനു മുമ്പ് ഒരു കാര്യമൊന്ന് റിവൈൻഡ് ചെയ്യുകയാണ്. ഒരു നന്മയെക്കുറിച്ച് അറിയില്ല, അത് ഉൾക്കൊള്ളില്ല, അത് ചെയ്യില്ല, നമ്മൾ പൊട്ടനെന്ന് വിളിക്കാം. ഒരു നന്മയെക്കുറിച്ച് അറിയാം, സമയത്ത് അത് സാഹചര്യത്തിനനുസരിച്ച് ചെയ്യില്ല, അവനെ മണ്ടനെന്ന് വിളിക്കും. ഒരു നന്മയെക്കുറിച്ച് അറിയാം, ആ നന്മ അവൻ ചെയ്യുന്നു, അവനെ ബുദ്ധിമാനെന്ന് വിളിക്കുന്നു. ഒരു നന്മ അറിയില്ല, പക്ഷേ ആ നന്മ അറിയാതെ അവൻ ചെയ്യുന്നു, അവനെ നമ്മൾ ഭാഗ്യവാനെന്ന് വിളിക്കും. ഓക്കെ, 4 കാറ്റഗറി പറഞ്ഞു. ഇനി ഞാൻ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണ്. ദ ബെനിഫിറ്റ്സ് ഓഫ് ഹെഡ് കവറിങ്, തല കവർ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ. പ്രത്യേകിച്ച് ഈ കൊറോണയുടെ കാലഘട്ടത്തിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ ഒരു ഒറ്റ കാര്യം ചെയ്യുന്നതുകൊണ്ട് അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഒരുപാട് നല്ല ഗുണങ്ങൾ ആരോഗ്യ സംബന്ധമായും മാനസിക സംബന്ധമായും ശാരീരികമായും ഒക്കെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് അതുവഴി ലഭിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദ ഫസ്റ്റ് പോയിന്റ്, it protects the heat from the body being lost. നമ്മുടെ ശരീരത്തിൻ്റെ താപനില നഷ്ടപ്പെടുന്നതിൽ നിന്ന് നമ്മുടെ ഈ ഹെഡ് കവറിങ് നമ്മളെ പ്രിവെൻറ്റ് ചെയ്യുന്നു എന്നുള്ളത്. പലരും കരുതുന്നു നമ്മൾ ഷാൾ ഇടുന്ന സമയത്ത് തല ചൂടാകില്ല. എന്നോട് പലരും ചോദിച്ചു, ചൂട് സമയത്തൊക്കെ ഷാൾ ഇങ്ങനെ ഇടുമ്പോൾ ഡിസ്റ്റർബൻസ് ആകുന്നില്ല, തല ചൂടാകുന്നില്ല, ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല എന്നൊക്കെ പലരും ചോദിച്ചു. പക്ഷേ റിയലായിട്ട് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ 40 മുതൽ 60% വരെ ഹീറ്റ് നഷ്ടപ്പെടുന്നത് നമ്മുടെ തല വഴിയാണ്. ആ തല നമ്മൾ നൈസായിട്ടുള്ളൊരു കോട്ടൺ, പ്രത്യേകം ശ്രദ്ധിക്കുക, നൈസായിട്ടുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ വെച്ച് വേണ്ട രീതിയിൽ പ്രോപ്പറായിട്ട് സിമ്പിളായിട്ട് കവർ ചെയ്താൽ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ തലയിൽ നിന്ന് നഷ്ടപ്പെടുന്ന താപനില, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആകെ താപനിലയിൽ 40 മുതൽ 60% വരെ നഷ്ടപ്പെടുന്നത് നമ്മുടെ ഹെഡ് വഴിയാണ്. അത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ താപനില നഷ്ടപ്പെടുന്നത് കുറയ്ക്കുന്നത് മൂലം ഒരു ഉന്മേഷം നമ്മൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അത് ഒന്നാമത്തെ ഗുണം. ഇനി രണ്ടാമത്തെ ഗുണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ ഹൈജീനിക് പർപ്പസ്. നിങ്ങൾ ഡോക്ടേഴ്സ്, നേഴ്സുമാർ, അല്ലെങ്കിൽ ഷെഫ്, അതായത് ഭക്ഷണം പാചകം ചെയ്യുന്ന ആൾക്കാർ, ഇവരൊക്കെ അവരുടെ ഹെഡ് കവർ ചെയ്യുന്ന കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഓപ്പറേഷൻ തിയേറ്ററിൽ ഡോക്ടേഴ്സ് പ്രവേശിക്കുന്ന സമയത്തൊക്കെ അവർ ഹെഡ് പാർട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ടാവും. അതിനൊക്കെ ഒരുപാട് റീസൺ ഉണ്ട്. നമ്മുടെ മുടി കൊഴിഞ്ഞാൽ അങ്ങോട്ട് വീഴുന്ന പ്രശ്നങ്ങളുണ്ടാവും. ഹൈജീനിക്, അതായത് വൃത്തി സംബന്ധമായ ഇഷ്യൂസ്. ഒരു പേഷ്യൻറ്റിനെ നോക്കുകയാണെങ്കിൽ ആ പേഷ്യൻറ്റിന് അതുകൊണ്ടൊരു ഇൻഫെക്ഷൻ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ നമുക്ക് അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലേക്കും ഒരു തരത്തിലുള്ള അണുബാധ ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കൊറോണയുടെ ടൈമിൽ തന്നെ നമ്മൾ മാസ്ക് ഇട്ട് കവർ ചെയ്ത് നടക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അത് ഹെയർ ഫോളിക്കിളിൽ പോലും ഈ വൈറസ് അത് നിലകൊള്ളുന്നു എന്ന് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്ത കാര്യമാണ്. അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ എന്നിരുന്നാലും ഹൈജീനിക് പർപ്പസ്, വൃത്തി സംബന്ധമായ എല്ലാ കാര്യത്തിനും ഈ ഹെഡ് കവർ ചെയ്യുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. നിങ്ങൾ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹോട്ടലുകളിലൊക്കെ പോയാൽ അവിടെ ഭക്ഷണം പാചകം ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരുടെ ഹെഡ് കവർ ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, നഴ്സുമാർ രോഗിയെ പരിശോധിക്കുന്ന സമയത്തും രോഗിയെ പരിചരിക്കുന്ന സമയത്തൊക്കെ അവർ ഈ ഹെഡ് നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വൃത്തിയുടെ പ്രധാന ഭാഗമാണ്. ഹൈജീനിക് പർപ്പസിന് വേണ്ടിയിട്ടുള്ള പ്രധാന ഭാഗമാണ് നമ്മുടെ ഹെഡ് കവർ ചെയ്യുക എന്നുള്ളത്. ഇനി എന്താണ് മൂന്നാമത്തെ പോയിന്റ്? നമുക്ക് മൂന്നാമത്തെ പോയിന്റ് നോക്കാം. ഇറ്റ് പ്രൊവൈഡ്സ് യു മോർ ബ്യൂട്ടി ആൻഡ് ഹെൽത്തി യങ്ങർ ലുക്ക്. നമ്മളെ കാണുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ ഭംഗിയും നമ്മൾ കൂടുതൽ യങ്ങറുമായിട്ട് നമ്മളെ തോന്നിപ്പിക്കും എന്നുള്ളത്. അതിന് സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നിങ്ങൾ ഷോക്സ് ഉപയോഗിച്ച ആൾക്കാരായിരിക്കണം അല്ലേ? അപ്പോൾ നമ്മൾ ഷോക്സ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വെയിൽ കൊള്ളുന്ന കാലം, വെയിൽ കൊള്ളാത്ത കാലം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. കൂടുതൽ വൃത്തി തോന്നുക വെയിൽ കൊള്ളാത്ത കാലമായിരിക്കും. അതായത് ഷോക്സ് ഇട്ട് നമ്മൾ കവർ ചെയ്ത കാലമായിരിക്കും അല്ലേ? സോക്സ് എന്നാണല്ലേ പലരും പറയാം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ഇതിൻ്റെ മെയിനായിട്ട് പറയാനുള്ള മറ്റൊരു കാര്യം. നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നു, നമ്മൾ ഹെഡ് കവർ ചെയ്യുന്നത് പ്രോപ്പറാണെങ്കിൽ, അതായത് നിങ്ങൾ അറേബ്യൻസൊക്കെ ഹെഡ് കവർ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? അപ്പോൾ അതന്നെ ഒരു നീറ്റായിട്ട് കവർ ചെയ്താൽ നമ്മുടെ സ്കിന്നും നമ്മുടെ തലയോട്ടിയും നമ്മുടെ തലയുടെ മുടിയുടെ ഭാഗങ്ങളൊക്കെ വളരെ നന്നായിട്ട് പ്രൊട്ടക്റ്റീവ് ആയിരിക്കും. നമ്മുടെ മുടിയിൽ കുറച്ച് ഈർപ്പം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഉന്മേഷവും നമുക്കുണ്ടാകും. ഓക്കെ, അപ്പോൾ ഇറ്റ് പ്രൊവൈഡ്സ് യു മോർ ബ്യൂട്ടി ആൻഡ് ഹെൽത്തി യങ്ങർ. നമ്മുടെ പ്രായം, നമ്മുടെ യൗവനം നമുക്കൊരു പരിധി വരെ ഇതുവഴി നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ്. ഓക്കെ, ഇനി നമുക്ക് നാലാമത്തെ പോയിന്റ് നോക്കാം. ഇറ്റ് ആക്ട്സ് ആസ് എ സ്കിൻ ഷീൽഡ് ഫ്രം ദ സൺസ് ഹാംഫുൾ റേസ്, എ പ്രൊട്ടക്ഷൻ ഷീൽഡ് അല്ലേ? നമ്മുടെ സൂര്യനിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് നമ്മുടെ ഈ തല മറക്കുന്ന ഒരു കുറച്ചുകൂടെ വലുപ്പമുള്ള ഷാളാണെങ്കിൽ പ്രത്യേകിച്ച്. ഓക്കെ, ഇത് ഞാൻ റീസെൻ്റ്ലി കട്ട് ചെയ്തെടുത്തൊരു ന്യൂസാണ്.
മുൻ വർഷങ്ങളിലൊക്കെ ആൾക്കാർ സൂര്യതാപം മൂലം മരണപ്പെടുന്നു എന്നുള്ള വാർത്ത വരെ നമ്മൾ പലരും വായിച്ചതാണ്, കേട്ടതാണ്. ഇത്രയും അറിവ് നമ്മൾ ഉണ്ടായിട്ട് നമുക്ക് അതിനെതിരെ എന്ത് മുൻകരുതലാണ് നമ്മൾ എടുത്തത് എന്ന് കൂടെ നിങ്ങൾ നോക്കുക. ഓക്കെ, ഇത് 2-3 ന്യൂസാണ്, ഞാൻ പേപ്പർ കട്ടിങ്സിൽ നിന്ന് എടുത്ത ന്യൂസാണിത്. ഒന്ന്, സൂര്യതാപമേറ്റ് ഒരാളുടെ പിരടിയുടെ പുറകുവശം, അതായത് മുടിയുടെ താഴ്ന്ന് കഴുത്തിൻ്റെ ഭാഗത്ത് പൊള്ളലേറ്റതായിട്ട് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാം. ഓക്കെ, മറ്റൊരു സ്ഥലത്ത് കൊടും ചൂട്, 60-ലേറെ പേർക്ക് സൂര്യതാപം, ഒരുപാട് ആൾക്കാർക്ക് സൂര്യതാപം ഏറ്റു, പല ആൾക്കാരും മരണപ്പെട്ടു. ഇങ്ങനെയുള്ള ന്യൂസ് വരെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഹെഡ് കവർ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ലെങ്തി ആയിട്ടുള്ള, പ്രത്യേകിച്ച് പുറകു വശത്ത് നമ്മുടെ പിരടിയുടെ ഭാഗം ഒന്നുകൂടെ കവർ ചെയ്യാൻ കഴിയുന്ന ഒരു തലക്കെട്ടാണ്, അല്ലെങ്കിൽ തല മറക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നതെങ്കിൽ നമുക്ക് വളരെയേറെ അഡ്വാൻറ്റേജ് അതുകൊണ്ട് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ആയുസ് വരെ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ജീവൻ വരെ നിലനിർത്താൻ ഈ ഒരു കാര്യം സഹായിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് ബാഹ്യക്ഷതങ്ങൾ, അതായത് നമ്മുടെ ഈ പെരടി ഭാഗത്ത് അല്ലെങ്കിൽ സ്പൈനൽ കോഡിൻ്റെ ഭാഗത്തൊക്കെ പെട്ടെന്ന് അടിയോ ആഘാതമോ ഏറ്റാൽ വലിയ രീതിയിലുള്ള മരണം വരെ സംഭവിക്കുന്ന ഇഷ്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ കെട്ട് ഒന്നുകൂടെ പ്രോപ്പറാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഏരിയ കുറച്ചുകൂടെ പ്രൊട്ടക്റ്റീവ് ആയിരിക്കും എന്നുള്ള ഒരു ഗുണം കൂടെ നമുക്കവിടെ ലഭിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം സൂര്യൻ്റെ കൊടും ചൂടിൽ നിന്നും നമ്മുടെ കാലാവസ്ഥ സംബന്ധമായ വ്യതിയാനങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആരോഗ്യത്തെയും ഒരു പരിധി വരെ ഇത് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ്. ഇനി എന്താണ് അടുത്ത പോയിൻ്റ്? മറ്റൊന്നാണ് എയർ പൊല്യൂഷൻ ഫ്രീ ആയിരിക്കും. നമ്മൾ ഒരു ദിവസം തന്നെ നമുക്കറിയാം, നമ്മൾ യാത്ര പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്ത് ഇറങ്ങുന്ന സമയത്തോ പൊടിപടലങ്ങൾ, ഈ പറയുന്ന സണ്ണിൻ്റെ ഡാമേജിങ് റേസ് വഴി, പല അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷൻ വഴി പല രീതിയിലുള്ള അലർജീസും, പല രീതിയിലുള്ള ബുദ്ധിമുട്ടും, പല രീതിയിലുള്ള ക്ലീനിങ് ആക്ടിവിറ്റിയും നമ്മുടെ മുടിയിലും തലയിലുമായിട്ട് നടത്തേണ്ടതായിട്ടുണ്ട്, അല്ലേ? നമ്മുടെ സ്കിന്നിലാണെങ്കിൽ പോലും ആ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്, നമ്മൾ അതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഹെഡ് വേണ്ട രീതിയിൽ കവർ ചെയ്താൽ നമ്മുടെ ഹെയറിനെ, മുടിയെ പൊല്യൂഷൻ ഫ്രീ ആക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതൊരു വളരെ നല്ല അഡ്വാൻറ്റേജാണ്. ഓക്കെ, അപ്പോൾ ഇത് ഈ ചിത്രം നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ പല രീതിയിലുള്ള നമ്മൾ അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷനൊക്കെ നമ്മൾ കേട്ടതാണ്. പല രീതിയിലുള്ള കെമിക്കൽസാണ് പല രീതിയിലും പല വാഹനങ്ങളിൽ നിന്നും പല ഫാക്ടറികളിൽ നിന്നും പുറത്തു വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് പല രീതിയിലുള്ള അലർജീസും പല രീതിയിലുള്ള ഇഷ്യൂസും ഉണ്ടാകും. അത്തരത്തിലുള്ള 1-2 ചിത്രങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. ഓക്കെ, അതിനെക്കുറിച്ച് കുറച്ച് വൈഡായിട്ട് പറയാനുണ്ട്. ഓക്കെ, അതിനോട് കണക്ട് ചെയ്ത് പറയുന്ന മറ്റൊരു പോയിൻ്റാണ്, ഇറ്റ് കീപ്സ് യു അവേ ഫ്രം സ്കിൻ അലർജീസ്, ഡാൻഡ്രഫ് ആൻഡ് റെഡ്യൂസിങ് ദ ചാൻസസ് ഓഫ് ഹെയർ ലോസിങ്. നമ്മൾ ഏതൊരു വസ്തുവും സംരക്ഷിച്ചാൽ അത് ഒരുപാട് കാലം നിലനിൽക്കും. നമുക്കറിയാം, നമ്മുടെ പല്ലാണെങ്കിലും വേണ്ട രീതിയിൽ അതിനെ കെയർ ചെയ്ത് മറ്റ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാതെ, കേടുവരാതെ നമ്മൾ കെയർ ചെയ്താൽ ഒരുപാട് കാലം നമ്മുടെ പല്ല് നിലനിൽക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മുടിയും. നമ്മളതിനെ ഏത് രീതിയിൽ പരിചരിക്കുന്നോ അത്രയും കാലം അത് നല്ല രീതിയിൽ അവിടെ നിലനിൽക്കാനുള്ള സാധ്യത കൂടും. ഓക്കെ, അപ്പോൾ അതിൽ ഒരുപാട് പൊടിപടലങ്ങൾ, മറ്റ് അഴുക്കുകൾ, അതിനെ ഡിസ്റ്റർബ്ഡ് ആക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ അത് നേരിട്ടാൽ നമ്മുടെ മുടി നഷ്ടപ്പെടും പെട്ടെന്ന്. ആയിട്ട് റിലേറ്റ് ചെയ്തുള്ള രോഗങ്ങൾ നമ്മുടെ സ്കിന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്കിന്ന് തന്നെ ഒരു പ്രൊട്ടക്റ്റീവ് ലെയറാണ് നമ്മുടെ ശരീരത്തിൽ. അതിനൊന്നുകൂടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ഹെയർ എന്നുള്ളത്. അതിനൊരു എക്സ്ട്രാ കെയർ കൂടെ നമുക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അതൊന്നുകൂടെ അഡ്വാൻറ്റേജ് ആയിരിക്കും. കാരണം നമ്മുടെ ശരീരം പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ അറ്റ്മോസ്ഫിയറായിട്ട് അത് റിയാക്ട് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അത് കോണ്ടാക്റ്റ് വരുമ്പോൾ പല രീതിയിലാണ് നമ്മുടെ ശരീരം അതിനോട് റിയാക്ട് ചെയ്യുക. അതുമായിട്ട് ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ചിത്രങ്ങൾ കാണാം. ഓക്കെ, സ്കിൻ ഡിസീസുകളാണ്. അത് നമ്മുടെ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട ചില ഡിസീസുകളുടെ പേരും അത് ഏത് രീതിയിൽ നമ്മുടെ ശരീരത്തെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ള ചിത്രങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇത് കണ്ടില്ല, തലയുടെ ഭാഗത്ത് ഏകദേശം നമ്മൾ ചുരങ്ങ് എന്നൊക്കെ ചിലർ പറയാറുണ്ടോയെന്ന് തോന്നുന്നു. ഓക്കെ, പ്രീ ക്യാൻസറസ് ആക്നി കെരാറ്റോസിസ് ആൻഡ് ക്യാൻസർ, ബസൽ സെൽ കാർസിനോമ ആൻഡ് മെലനോമ, സ്കിൻ ലെഷൻസ്, ഇതൊക്കെ നമ്മുടെ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഡിസീസുകളാണ്. ഓക്കെ, അപ്പോൾ ഒരുവിധം അസുഖങ്ങളൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ജീവിത രീതി വഴി തന്നെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ തല മറക്കുന്നതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു, പിരടി കവർ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു, കുറച്ചുകൂടെ ലെങ്തി ആയിട്ടുള്ള ഒരു പോർഷൻ കൂടെ നമുക്കുണ്ടെങ്കിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ മറ്റ് പൊടിപടലങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കൊറോണയുടെ ടൈമിൽ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾ നമ്മുടെ അടുത്തുനിന്ന് തുമ്മിയാലൊക്കെ നമുക്കിത് വെച്ച് പെട്ടെന്ന് കവർ ചെയ്യാനും നമ്മുടെ സ്കിന്നിനെ, നമ്മുടെ ശരീരത്തെയും നമ്മുടെ ഹെൽത്തിനെയും പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരുപാട് അഡ്വാൻറ്റേജ് നമുക്കതുകൊണ്ട് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചിത്രം നോക്കുക. അപ്പോൾ ഇത് പറഞ്ഞു, ഒന്ന് ബിനൈൻ ട്യൂമേഴ്സ്, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല രീതിയിലുള്ള മുഴകൾ, ഇതെല്ലാം ഇതുകൊണ്ട് ഇത് പ്രിവെൻറ്റ് ചെയ്യുന്നതല്ല, പക്ഷേ ഒട്ടുമിക്ക അസുഖങ്ങൾക്കും ഇത് നല്ലൊരു പ്രിവെൻഷനാണ്. ഇത് വരാതിരിക്കാനാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ എന്ന് നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അതിൻ്റെ ഒരു പ്രിവെൻഷൻ്റെ ഭാഗമായിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അതുപോലെ പിന്നെ തൊലി ചുളിയുന്ന അവസ്ഥകൾ, നമ്മൾ പലരും പ്രായം കുറയ്ക്കാൻ വേണ്ടി ഓടി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഈ സ്കിന്ന് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്താൽ
സ്കിന്ന് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് കാണും. അല്ലാതെ ഈ ഞാൻ പറഞ്ഞ പോലെ പല രീതിയിലുള്ള പൊല്യൂഷനും അല്ലെങ്കിൽ സൺ നമ്മുടെ അൾട്രാവയലറ്റ് റേഡിയേഷനൊക്കെ അല്ലെങ്കിൽ സൺബേണിനൊക്കെ വിധേയമായ തൊലികൾ പെട്ടെന്ന് നശിച്ചു പോകും, അല്ലെങ്കിൽ ചുളിവുകൾ പെട്ടെന്ന് വരും, പ്രായാധിക്യം കൂടുതൽ തോന്നും. അപ്പോൾ അത്തരത്തിലുള്ള ഇഷ്യൂസിൽ നിന്നൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. മറ്റൊന്നാണ് ഫ്രെക്ലെസ്. നിങ്ങൾ ആ ചിത്രം കണ്ടില്ലേ, അതിൽ കാണുന്ന പോലെ നമ്മൾ പല ആൾക്കാരുടെയും മുഖത്ത് ഒരു അടയാളങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, അതുപോലെ മോൾട്ടഡ് പിഗ്മെൻറ്റേഷൻ, കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ഈ രീതിയിലുള്ള കൊത്തുകൾ, അടയാളങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സ്കിൻ ഡിസീസുകൾ അല്ലെങ്കിൽ സ്കിൻ അലർജികളിൽ നിന്നൊക്കെ നമ്മൾ വേണ്ട രീതിയിൽ പ്രോപ്പറായിട്ട് വസ്ത്രം ധരിച്ചാൽ, പ്രോപ്പറായിട്ട് ഹെഡ് കവറിങ് ചെയ്യുന്നതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ളൊരു ഡ്രസ്സ് കൂടെ ഫോളോ ചെയ്താൽ ഒരുപാട് സ്കിൻ ഡിസീസുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്ന് വൈഡായിട്ട് പറഞ്ഞു. ഇനി മറ്റൊന്നാണ്, ഇറ്റ് ഫ്രീ അപ്പ് യുവർ ടൈം ഫ്രം കോമ്പിങ് ആൻഡ് ഹെയർ കെയർ ട്രീറ്റ്മെൻറ്റ്സ്. നമ്മുടെ സമയത്തെ, അതായത് നമ്മൾ പലപ്പോഴും മുടി വല്ലാതെ ചീക്ക് സമയം കളയുന്ന ആൾക്കാരാണ്. ഞാൻ പറഞ്ഞ പോലെ മുടിയിൽ പല രീതിയിൽ അഴുക്കുകൾ പറ്റിപ്പിടിക്കുമ്പോൾ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയം കളയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു ഷീൽഡ് അവിടെ ഉള്ളതുകൊണ്ട് നമ്മുടെ ക്ലീനിങ് സമയം നമുക്ക് ലാഭിക്കാം. ക്ലീൻ ചെയ്യാൻ കുറഞ്ഞ സമയം മതി നമുക്ക് ക്ലീൻ ചെയ്യാൻ, കാരണം കുറഞ്ഞ അഴുക്കുകളും പൊടികളും അവിടെ ഉണ്ടാവും. പിന്നെ മറ്റൊന്നാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാരിക്കൊണ്ടേയിരിക്കേണ്ട. ഞാൻ മുൻപ് പല സ്ഥലത്തും ചില സ്ഥലങ്ങളിൽ ക്ലാസ് എടുക്കുമ്പോഴും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ പോകുമ്പോഴൊക്കെ ചിലപ്പോൾ നമ്മൾ 1-2 മുടി എത്ര വാരിയാലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളഞ്ഞൊക്കെ നിൽക്കും. അത് നമ്മുടെ കോൺഫിഡൻസിനെ ശരിക്കും ബാധിക്കുന്ന ഒന്നാണ്. മറിച്ച് നമ്മൾ പ്രോപ്പറായിട്ടൊരു അതൊന്ന് സിമ്പിളായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല. അതവിടെ ജെന്യൂനായിട്ട് നിന്നോടും എന്നുള്ളൊരു കോൺഫിഡൻസ് കൂടെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ സമയം നമുക്കത് വഴി ഒരുപാട് ലാഭിക്കാൻ കഴിയും. ഇനി മറ്റൊരു അഡ്വാൻറ്റേജാണ്, ശ്രദ്ധിക്കുക, ഗീവ്സ് യു ഫങ്ഷൻ ലുക്ക് ഫിറ്റ് ഫോർ ഫേസ് ലുക്ക്. നമ്മുടെ മുഖത്തിന് പ്രത്യേക ഒരു ഭംഗി അത് തരും. എനിക്ക് ഭംഗി ഇത് തോന്നുന്നുണ്ട്. ഞാൻ സാധാരണ നടക്കുന്നതിനേക്കാളും ഇത് എനിക്കൊരു പ്രത്യേക മുഖഭംഗി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അറേബ്യൻസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി അതുമല്ല, കൃഷിക്കാർ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ കൃഷിക്കാർ പണ്ട് കർഷകരൊക്കെ തലയിലൊരു കെട്ട് കെട്ടും. തലവേദന വരുന്ന ആൾക്കാരും തലയിലൊരു കെട്ട് കെട്ടാറുണ്ട്. പഞ്ചാബികൾ കെട്ട് കെട്ടാറുണ്ട്. ഇങ്ങനെ നിങ്ങൾ പല ട്രഡീഷൻ്റെ നോക്കിയാലും അതിൻ്റെ ഭാഗമായിട്ട് പലരും തലയെക്കെട്ട് ഒരു റിച്വൽ, ഒരു ആചാരമായിട്ട് കൊണ്ട് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമ്മളറിയാതെ ഇത് കിട്ടുന്നതുകൊണ്ട്, പോരാത്തതിന് ഒരു പ്രത്യേക ഭംഗിയും നമുക്കതുകൊണ്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി മറ്റൊന്നാണ് മോർ സ്ട്രെങ്ത് ആൻഡ് കോൺഫിഡൻസ്. നമ്മൾ ഇത്രയും റീസൺ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ കാണാം, ഇതൊക്കെ എനിക്ക് ഈ ഒരു ബെനിഫിറ്റ് എനിക്ക് കിട്ടുന്നുണ്ടല്ലോ, ഇതാണ് എനിക്ക് ഗുണമെന്ന് തോന്നുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസവും തോന്നും. കൂടാതെ നല്ലൊരു ആരോഗ്യവാനായിട്ട് നമ്മൾ മാറുകയും ചെയ്യും. ഇതിനെക്കുറിച്ച്, ഈ സ്ട്രെങ്ത്തിനെ കുറിച്ച് ഞാനൊന്ന് വൈഡായിട്ട് പറഞ്ഞോട്ടെ. ഇത് ഞാൻ പറഞ്ഞതല്ല, ആക്ച്വലി യൂട്യൂബിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്നതാണ്. വീഡിയോയിലുള്ള കമൻസുകൾ ഞാൻ ഒന്ന് വായിക്കാം. അതിന് മുൻപ് ഈ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ലേഡി പ്രസൻറ്റ് ചെയ്യുന്നു, അവരുടെ ഹെഡ് കവർ ചെയ്യാൻ തുടങ്ങിയത് വളരെ അഡ്വാൻറ്റേജ് അവരുടെ ലൈഫിൽ നൽകി. ഒരുപാട് എനർജി അവർക്ക് അതുവഴി എനർജി കിട്ടുന്നുണ്ട്, പല ഹെൽത്ത് ബെനിഫിറ്റ് അതുകൊണ്ട് ഉണ്ടാകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്തു. ആ വീഡിയോൻ്റെ കമൻസാണ് ഞാൻ വായിക്കുന്നത്, ശ്രദ്ധിക്കുക. ദിസ് ഈസ് റിയലി ട്രൂ. ഐ വാസ് ഷോൺ ബൈ മൈ ടീച്ചർ ഹൗ ടു റാപ്പ് മൈ ഹെയർ ജസ്റ്റ് ടു ഗെറ്റ് ഇറ്റ് ഔട്ട് ഓഫ് മൈ ഫേസ്. But I noticed the difference immediately and now I often wrap my head if I am feeling scattered or vulnerable. അപ്പോൾ ഓൾറെഡി ഒരു കുട്ടി അവിടെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കും വളരെ അത് എന്ന് തോന്നി, വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നി. അവരുടെ ഒരു ടീച്ചർ ബട്ട് ഐ നോട്ട് ദ ഡിഫറൻസ്, പെട്ടെന്ന് തന്നെ അവർക്ക് അതിൻ്റെ വ്യത്യാസത ഫീൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കമൻറ്റാണ്. ഇനി മറ്റൊന്നാണ്, ഐ എം ഐറിഷ് ലിവിങ് ഇൻ അയർലാൻഡ്. ഇറ്റ്സ് നോട്ട് എ കസ്റ്റം വി ഹാവ് ടു കവർ അവർ ഹെഡ്സ്. ഞാനൊരു അയർലാൻഡുകാരിയാണ്, പക്ഷേ ഞങ്ങളുടെ ആചാരത്തിൽ അങ്ങനെ കവർ ചെയ്യേണ്ട ഒന്നുമില്ല. പക്ഷേ അത് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എക്സ്പീരിയൻസിങ് ലോട്ട് ഓഫ് എനർജി അറൗണ്ട് മൈ ഹെഡ് ഏരിയ. എൻ്റെ തലയുടെ ഭാഗത്ത് കൂടുതൽ എനർജി ഉള്ളതായി എനിക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നു. എനിക്കും അത് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകത എടുത്ത് പറയുന്നത്. ഐ ഫൗണ്ട് മൈ സെൽഫ് ഡോണ്ട് വെയറിങ് സ്കാർഫ് ഓൺ എ റെഗുലർ ബേസിസ്. ഇനി സ്ഥിരമായിട്ട് ഷാൾ ഉപയോഗിക്കാനുള്ള ഒരു പദ്ധതിയിലാണ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരാൾ നന്ദി പറഞ്ഞിട്ടുണ്ട്. ഐ ഹാവ് ആസ്പെർജേഴ്സ് സിൻഡ്രോം ആൻഡ് ഗെറ്റ്സ് ഈസിലി സ്ട്രെസ്ഡ് ബിക്കോസ് ഓഫ് ഇംപ്രഷൻസ്. ഇത് ഞാൻ പറഞ്ഞതല്ല, കമൻറ്റ് ചെയ്തൊരു ലേഡി പറഞ്ഞതാണ്. ആസ്പെർജേഴ്സ് സിൻഡ്രോം എന്നുള്ള ഒരു അസുഖം ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഡിപ്രഷൻ, അതായത് സ്ട്രെസ്സ് കൂടിയിട്ട് ഇംപ്രഷൻസ്, ഒരു ഡിപ്രഷൻ വരുന്ന അവസ്ഥയിലൊക്കെ അവർ കാര്യങ്ങൾ എത്തുമായിരുന്നു. എ ട്രിപ്പ് ടു എ മോൾ ക്യാൻ നോക്ക് മീ ഔട്ട് ഇമോഷണലി ആൻഡ് സംടൈംസ് ഫിസിക്കലി ഫോർ ഡേയ്സ്. രാംദേശ് കൗർ ടോട്ട് മീ ടു കവർ മൈ ആർക്ക് ലൈൻ. അപ്പോൾ അവരുടെ ഹെയർ ലൈൻ, ആർക്ക് ലൈൻ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി പറഞ്ഞതിന് ശേഷം അതിനൊരുപാട് മാറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മറ്റൊരു കമൻറ്റ് കാണുന്നത്. ഇനി അടുത്തത്, ഐ ഹാവ് നോട്ടീസ്ഡ് വെൻ ഐ എം സ്ലഗിഷ് ഐ ഫീൽ ദ നീഡ് ടു കവർ and as soon as I do, as about 10 minutes later, more motivated, have all these ideas and energy. Have always wanted to know why. Thank for this video. ഈ വീഡിയോന് നന്ദി പറഞ്ഞുകൊണ്ടാണ് മറ്റൊരു ഇത്. നെഗറ്റീവ് കമൻസ് ഒന്നും കാര്യമായി കണ്ടില്ല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നോക്കുക, once I put a kitchen towel on my head during a relaxation meditation,
ഒരു റിലാക്സേഷൻ മെഡിറ്റേഷൻ്റെ ഭാഗമായിട്ട് അടുക്കളയിൽ ഒരു ടവലെടുത്ത് എൻ്റെ തലയിലിട്ടപ്പോൾ യോഗി ഭജൻ ടു കുണ്ടലാനി യോഗ അങ്ങനെ പലതും ഉണ്ട്, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ യോഗി ഭജൻ ഓർ എനിത്തിങ് ഇറ്റ് വർക്ക്ഡ് ബിഗ് ടൈം, അതിനൊക്കെ ഒരുപാട് ഗുണങ്ങൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞുള്ള കമൻറ്റ്. നൗ ഐ നോ, താങ്ക് യു, താങ്ക്സ് ഫോർ ഷെയറിങ്. ഹൗ ഹാസ് ഇറ്റ് ഇമ്പാക്റ്റഡ് യു വിയറിങ് ഇൻ അഡീഷൻ ടു മെഡിറ്റേഷൻ? നമസ്തേ. പിന്നെ മറ്റൊരാൾ നന്ദി പറയുന്നു. വേറെ കമൻറ്റാണ്, ശ്രദ്ധിക്കുക. ഐ വാസ് ഡോൺ ദിസ് വീഡിയോ നൗ ഐ നോ ദ സിഗ്നിഫിക്കൻസ് ഇൻ എ ഹെഡ് റാപ്പിംഗ്. I leave it on when I go in the field to stay protected and keep me centered to the mission at hand. അടുത്തത്, ദാറ്റ്സ് ഇൻ ഇസ്ലാം ഇറ്റ് റെക്കമെൻഡഡ് ടു കവർ യുവർ ഹെഡ്. ഇസ്ലാമിൽ പറയുന്നു, ഞാനും ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് വളരെ ഗുണമുണ്ടെന്ന് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ അടുത്ത ഒരാൾ കമൻറ്റ് ചെയ്താൽ കാണാം, ഈസ് ദിസ് സം കൈൻഡ് ഓഫ് റിലീജിയസ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി? റിലീജിയൻ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ ഏത് രീതിയിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. നിങ്ങൾ ആരോഗ്യത്തോടെ നിലനിൽക്കുക, നിങ്ങൾ മറ്റുള്ളവരെ ആരോഗ്യത്തോടെ നോക്കുക, അവർക്ക് വേണ്ട നിങ്ങളെ കെയർ ചെയ്യുന്ന പോലെ മറ്റുള്ളവർ നിങ്ങളെ കെയർ ചെയ്യുക. ഭക്ഷണം കൊണ്ടും നിങ്ങൾക്ക് സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നത് കൊണ്ടും പ്രാർത്ഥന കൊണ്ടും മറ്റുള്ളവർക്ക് നന്മ ചെയ്തും, ഇതൊക്കെയാണ് റിലീജിയനായിട്ട് നമ്മൾ കരുതേണ്ടത്. ഓക്കെ, ഒരിക്കലും നമ്മളെ സ്വയം നശിപ്പിക്കുന്നതോ മറ്റുള്ള ഒരാളെ നശിപ്പിക്കുന്നതോ ആയിട്ടുള്ള ഒരു റിലീജിയനെ നിങ്ങൾ കണക്കാക്കണ്ട. അപ്പോൾ ഇത് അത്തരത്തിലുള്ള ഒന്നുമല്ല. എനിവേ, ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നല്ലത് മനസ്സിലാക്കി ഫോളോ ചെയ്യുന്നവർക്ക് ആ രീതിക്ക് ഫോളോ ചെയ്യാം. ഇനി നിങ്ങളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. എൻ്റെ നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനോട് കണക്റ്റായിട്ട് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. ഈ അടുത്ത് ഞാൻ കണ്ട മറ്റൊരു ഇതാണ് കൊറോണയായിട്ട് റിലേറ്റ് ചെയ്ത ഒരു ന്യൂസ്. അതായത് ഈ ചിത്രം നിങ്ങൾ കണ്ടില്ല, നമ്മുടെ കഴുത്ത് ഭാഗത്ത് നമ്മൾ മുഖം ഇങ്ങനെ കവർ ചെയ്താലും കഴുത്ത് ഭാഗത്ത് വൈറസ് വന്ന് പറ്റിപ്പിടിക്കുകയും പിന്നീട് നമ്മളെ മാസ്ക് താഴ്ത്തുമ്പോൾ മാസ്കിലേക്ക് ആ വൈറസ് കയറും, വീണ്ടും നമ്മുടെ അടുത്ത് മുഖം കവർ ചെയ്യുമ്പോൾ വീണ്ടും ആ വൈറസ് നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്നൊക്കെ ഇത് കണ്ടു. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഇങ്ങനെ കവർ ചെയ്യുക. ഇങ്ങനെ ഈ ചിത്രം കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് കവർ ചെയ്താൽ മതി. പല രീതിയിലുള്ള കെട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ഏതാണോ കംഫർട്ട് എന്ന് തോന്നുന്നത് ആ രീതിയിലുള്ള കെട്ട് അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് നമ്മുടെ ഫേസും ഹെഡൊക്കെ കവർ ചെയ്യാം. ഓക്കെ, മറ്റൊന്നാണ് അതിനോട് കണക്ട് ചെയ്യാൻ പറ്റി പറയുന്ന മറ്റൊന്നാണ്, പലർക്കും ഒരു മാസ്ക് ഇട്ടിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ട്, ശ്വാസതടസ്സം നേരിടുന്ന പലരും ഉണ്ട്. ചിലർ ചെവിയോടാണ് മാസ്ക് കണക്ട് ചെയ്യുന്നതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് പലരും പറയാറുണ്ട്. അതായത് ചെവി ഇങ്ങനെ ചെരിഞ്ഞു, അവസാനം ആ രീതിയിലുള്ള ബുദ്ധിമുട്ട് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കെട്ട് പ്രോപ്പറാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഇത് കെട്ടിയിരിക്കുന്നത് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയിട്ടില്ല. മാസ്കായിട്ട് വേണമെങ്കിൽ പെട്ടെന്ന് ഈ ഒരു കെട്ടെടുത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മാസ്കിൻ്റെ നല്ല യൂസുമായി, മാസ്കിനേക്കാൾ പ്രൊട്ടക്ഷനുമായി എൻ്റെ കഴുത്തിൻ്റെ ഭാഗങ്ങളും എനിക്ക് കവർ ചെയ്യാൻ കഴിയും. അതുപോലെ മറ്റുള്ള നമ്മുടെ ശ്വാസതടസ്സം പോലുള്ള ബുദ്ധിമുട്ടുകളൊന്നും നേരിടുന്നുമില്ല. ഇനി ഇൻ കേസ് ഇപ്പം പള്ളികളൊക്കെ അടച്ചത് കൊണ്ട് തന്നെ യാത്ര പോകുന്ന സമയത്ത് പെട്ടെന്നൊരു സ്ഥലത്ത് പായോ മറ്റോ നമ്മൾ നമസ്കാരം പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണെങ്കിൽ പോലും ഇത് പെട്ടെന്ന് എടുത്ത് ഇങ്ങോട്ട് വിരിച്ച് നിസ്കരിക്കാനുള്ള സൗകര്യം പോലും നമുക്കിതുകൊണ്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഗുണങ്ങൾ നമുക്കിതുകൊണ്ട് കിട്ടുന്നുണ്ട്. ഇത് മനസ്സിലായെങ്കിൽ കഴിവതും നിങ്ങൾ ഫോളോ ചെയ്യുക. കാരണം ഇന്ന് വളരെയേറെ കൊറോണ ഇഷ്യൂസൊക്കെ നന്നായിട്ട് നേരിടുന്ന ഒരു സിറ്റുവേഷനാണ്. ശ്രദ്ധിക്കുക, ഹെയറിൽ വൈറസിന് പറ്റിപ്പിടിക്കാം, കഴുത്തിൻ്റെ ഭാഗങ്ങളിൽ പറ്റിപ്പിടിക്കാം. മെയിനായിട്ട് നമ്മൾ മാസ്ക് ഇടുന്നു. അപ്പോൾ പിന്നെ ഹെഡ് കവർ ചെയ്യുന്നതിൻ്റെ ബെനിഫിറ്റ് പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് വേണ്ട രീതിയിലൊരു പ്രോപ്പറായിട്ടുള്ള ഹെഡ് കവർ ചെയ്താൽ അത്തരത്തിലുള്ള ഇഷ്യൂസിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും നമുക്ക് രക്ഷിക്കാൻ കഴിയുമെന്ന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. ലൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. എല്ലാവർക്കും ഷെയറും ചെയ്യുക. ഓക്കെ, എനിവേ താങ്ക്സ് ഫോർ വാച്ചിങ്.